വിശ്വാസത്തിൽ 100% വിശ്വാസമുണ്ട്. തൃക്കാക്കരയിലെ ജനങ്ങൾ എന്നെ ഉറപ്പായിട്ടും അവരെ സഹായിക്കും, എന്നെ ആശീർവദിക്കും, അവരെ മനസ്സിന്റെ അംഗീകാരം എനിക്കുണ്ടാവും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആത്മവിശ്വാസത്തിന് ഒരു കുറവില്ല, ആത്മവിശ്വാസം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നു. കാരണം ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണവും സ്നേഹവും നമ്മുടെ ആത്മവിശ്വാസത്തിൽ കൂടുന്നതല്ലാതെ കുറയ്ക്കുന്ന യാതൊരു കാര്യങ്ങളും കൂടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് 100% ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോകുന്നു, 100 തികയ്ക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളൊരു 4 വർഷം ഒരു അവസരം എനിക്ക് തന്നാൽ ഈ സംസ്ഥാനത്ത് 140 നിയോജക മണ്ഡലത്തിൽ തലയെടുപ്പുള്ള നിയോജക മണ്ഡലമായി എല്ലാ 1,000,000 കോളനികളും ആധുനികവൽക്കരിക്കും. നമസ്കാരം, ന്യൂസ് ഈവനിംഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണം നാളെ അവസാനിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്തെ വിവാദങ്ങൾക്ക് തൃക്കാക്കരയിലും ഒട്ടും കുറവുണ്ടായിരുന്നില്ല. തുടക്കത്തിലെ സ്ഥാനാർത്ഥി നിർണയ വിവാദം, മുഖ്യമന്ത്രിയുടെയും KPCC അധ്യക്ഷന്റെയും പ്രസ്താവനകൾ, ഇടയ്ക്കുണ്ടായ PC ജോർജിന്റെ അറസ്റ്റും, ആലപ്പുഴയിലെ വിദ്വേഷ മുദ്രാവാക്യം വിളിയും ഉയർത്തിവിട്ട രാഷ്ട്രീയ കൊടുങ്കാറ്റ്, അതിജീവിതയുടെ പരാതി, ഏറ്റവും ഒടുവിൽ LDF സ്ഥാനാർത്ഥിക്കെതിരായ അശ്ലീല വീഡിയോ പ്രചാരണം. ഇതിനിടയിൽ പ്രചാരണത്തിൽ വികസനത്തിനും ജനക്ഷേമത്തിനും നിറം മങ്ങിയോ? വികസനം വിവാദത്തിന് വഴിമാറിയോ? വിവാദ വിഷയങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ജനമനസ്സുകളെ സ്വാധീനിക്കുമോ? പ്രചാരണം അവസാന ദിവസത്തിലേക്ക് എത്തുമ്പോൾ തൃക്കാക്കരയിൽ ജനവിധി നിർണ്ണയിക്കുന്നത് ഏത് ഘടകങ്ങൾ എന്നാണ് ഇന്ന് ന്യൂസ് ഈവനിംഗ് പരിശോധിക്കുന്നത്. സ്വാഗതം. ന്യൂസ് ഈവനിംഗിൽ ഇന്നത്തെ അതിഥികൾ ശ്രീമതി ദീപ്തി മേരി വർഗീസ്, കോൺഗ്രസ് പ്രതിനിധി ശ്രീ പി ശ്യാംരാജ്, യുവമോർച്ച ദേശീയ സെക്രട്ടറി ശ്രീ റിജി ലൂക്കോസ്, ഇടത് നിരീക്ഷകൻ. ആദ്യം ശ്രീ റിജി ലൂക്കോസ്, തുടക്കത്തിൽ ഒരു സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്ത് വിവാദം, അതിനുശേഷം അത് സഭയുടെ സ്ഥാനാർത്ഥി എന്ന തരത്തിലേക്കൊക്കെ ഉണ്ടാകുന്ന വിവാദം, ഇതെല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പല വിവാദങ്ങളിലൂടെ കടന്ന് നമ്മളൊരു ഉപതെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പിലുമൊക്കെ പലതരത്തിൽ പരസ്യ പ്രചാരണ സമയത്തൊക്കെ വിവാദങ്ങൾ കടന്നു വരാറുണ്ട്. പക്ഷേ ഈ തൃക്കാക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത് ഒരല്പം കൂടി വഴിമാറി പോകുന്ന തരത്തിലേക്കാണ്. താങ്കൾ ഈ പ്രചാരണത്തിലൊക്കെ പങ്കെടുക്കുന്നയാൾ കൂടി ആയതുകൊണ്ടാണ് എൻ്റെ ഈ ചോദ്യം ആദ്യം തന്നെ ഞാൻ താങ്കളോട് ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്നതിനേക്കാൾ ഇപ്പോൾ വികസനം മാത്രമായിരിക്കും നിങ്ങളുടെ പ്രചാരണ വിഷയം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയത് LDF ആണ്. അത് അത്തരത്തിലേക്ക് തന്നെയായിരുന്നു ഇതിൻ്റെ പ്രചാരണം നാളെ അവസാനിക്കുകയാണല്ലോ. അതിനപ്പുറത്തേക്ക് വഴിമാറിപ്പോയി എന്നുള്ളത് തീർത്തും വഴിമാറിപ്പോയൊരു പ്രചാരണം, അതാണോ നമ്മൾ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ കാണുന്നത്? അനുജ, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലെ ഒരു പ്രചരണത്തിലുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് നമുക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്കും വസ്തുതകളും ഈ ഇലക്ഷൻ പിന്നെ ഡിക്ലെയർ ചെയ്ത ആ നിമിഷം മുതൽ തൃക്കാക്കരയിൽ വിവാദങ്ങളുടെ ഒരു വ്യവസായം, ഒരു ഫാക്ടറി തന്നെ ഓപ്പൺ ചെയ്തത് UDF ആണ്. ഇക്കാര്യത്തിൽ BJP പോലും പുറയില്ല. സാധാരണ BJP ഇക്കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നതാണ്. എന്താണ് അതിൻ്റെ കാരണം? ഞങ്ങളിവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാനായിട്ട് എവിടെയൊക്കെ ചുവരുകൾ എഴുതി ഒരു സ്ഥാനാർത്ഥിയുടെ പേര് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ആദ്യത്തെ വിവാദം അത് വാസംപുരാണെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു കരുത്തേകുവായത് എന്താ അതിൻ്റെ കാരണം? ഇടതുപക്ഷ പ്രവർത്തകർ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാനായിട്ട് കാത്തിരിക്കുമായിരുന്നു പ്രചരണം വളരെ ഊർജ്ജസ്വലമായിട്ട് നടത്താൻ. അപ്പോൾ ആ നിങ്ങളുടെ മാധ്യമങ്ങൾ കൃത്യമായിട്ട് ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു പോലെ വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ പ്രവർത്തകർ എല്ലായിടത്തും മുന്നോട്ടിറങ്ങി. അതാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് പിന്നെ സത്യാവസ്ഥ മനസ്സിലായപ്പോൾ അത് അടഞ്ഞുപോയി. രണ്ടാമത്തെ ചോദ്യമാണ് ഏറ്റവും പ്രസക്തമായിട്ട് അനുജനോട് ചോദിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നാളാകുമ്പോഴത്തേക്കും ഏറ്റവും പ്രസക്തമായിട്ടുള്ള വിവാദം എന്ന് പറയുന്നത് രണ്ടാമത്തെ വിവാദമാണ്. എന്താണ്? 3:30 ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിറ്റേന്ന് തന്നെ പിന്നെ പ്രഖ്യാപിക്കുന്നു. എറണാകുളം കരൂരുള്ള ലെനിൻ സെൻ്ററിൽ നിന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച ഡോക്ടർ ജോ ജോസഫിനെ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ്, അതിപ്പം ഞങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നാൽ ഈ അരമണിക്കൂറിന് ശേഷം അദ്ദേഹം ജോലി ചെയ്യുന്ന ലിസി ഹോസ്പിറ്റലിലെത്തി അദ്ദേഹത്തെ അനുമോദിക്കാനെത്തി. ഇപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ കോവർക്കേഴ്സ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള ഡോക്ടർ പിന്നെ ജോസ് ചാക്കോ പെരിയൂർ ഉൾപ്പെടെ വന്ന് അദ്ദേഹത്തിന് അനുമോദിച്ചു. വളരെ ഹാർദവമായിട്ട് തങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് നിയമസഭയിലേക്ക് പോകാനുള്ള അവസരം കിട്ടിയപ്പോൾ അവർ വളരെ പിന്നെ ഓണർ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ അനുമോദിച്ചതിനെ വർഗീയ ഗൂഢാലോചനയായിട്ട് VD സദസ്യം ചിത്രീകരിച്ചു. അതാണ് ഏറ്റവും മോശമായി. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ഇത്രയ്ക്ക് മോശമായ രീതിയിൽ ഒരു വിഭാഗത്തെ അപമാനിച്ചുകൊണ്ട് ഒരു ഗൂഢാലോചന സിദ്ധാന്തം കൊണ്ടുവന്നതാണ് രണ്ടാമത്തെ വിവാദം. മൂന്നാമത്തെ വിവാദം എന്താണ്? ഈ സ്ഥാനാർത്ഥിയുടെ കുടുംബ പശ്ചാത്തലം നോക്കിയാൽ ഗൂഢാലോചനയുടെ വ്യക്തമായിട്ട് മനസ്സിലാവുമെന്ന് പറഞ്ഞു. എന്ത് കുടുംബപശ്ചാത്തലത്തിൽ എന്ത് ഗൂഢാലോചനയാണ് അദ്ദേഹം ഉള്ളത്? അദ്ദേഹം പൂഞ്ഞാറിലുള്ള പരമ്പരാഗതമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്നു. അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് പിന്നെ MBBS എടുത്തു. അദ്ദേഹം പിന്നെ ഒറീസയിൽ നിന്നും PG എടുത്തു. വീണ്ടും പിന്നെ ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ നിന്ന് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസം നേടി ലിസി ഹോസ്പിറ്റലിൽ വന്ന് ആയിരക്കണക്കിന് ആളുകളുടെ അത്താണിയായി ഹൃദയത്തിൻ്റെ സൂക്ഷിപ്പുകാരനായി ബഹുമാനപ്പെട്ട കേരളം ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഡോക്ടർ ജോസ് ചാക്കോ
പെരിവർത്തനോടൊപ്പം ജോലി ചെയ്തു. കഴിഞ്ഞ പ്രളയത്തിലും അതിന് ഉൾപ്പെടെയുള്ള കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലൊക്കെ സജീവമായി ജനങ്ങളുടെ ഹൃദയത്തിലേറിയ ആ ഡോക്ടറെ ഈ രീതിയിൽ അപമാനിച്ചുകൊണ്ടുള്ള തുടക്കം കുറിച്ചത് യു ഡി എഫ് ആണ്. വാസ്തവത്തിൽ ഇതിനകത്ത് വിവാദങ്ങൾക്ക് വന്നു. പക്ഷേ ഞങ്ങളെന്താ അഡ്രസ്സ് ചെയ്തത്? ഞങ്ങളിവിടെ അഡ്രസ്സ് ചെയ്ത് തിരഞ്ഞെടുപ്പിലുണ്ടല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനും ഇവിടെ പല സ്ഥലങ്ങളിലും പോയി ആളുകളെ കണ്ട ഒരാളാണ്. ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ നിരന്തരമായിട്ട് ഞങ്ങൾ എല്ലായിടത്തും പോയി ഒരു വിവാദമല്ല പറഞ്ഞു. കാരണം വിവാദം പറഞ്ഞ് കച്ചവടം ചെയ്ത് വോട്ട് നേടാൻ മാത്രമുള്ള മണ്ടന്മാരും വിഡ്ഢികളുമല്ല ഈ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ. ഇവർ വളരെ ബുദ്ധിയുള്ളവരാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ചേക്കേറി ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് പടിപടിയായി ഉയർന്ന് വലിയ രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത അതിനുവേണ്ടി പിന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെ തൊഴിലെടുക്കുന്ന വളരെ ബുദ്ധിമാന്മാരായ വോട്ടർമാരുടെ അടുത്ത് ഞങ്ങൾ വെച്ച അത് വികസനം തന്നെയാണ്. കെ ആർ റെയിലാണ് കഴിഞ്ഞ 6 വർഷക്കാലം കേരളത്തിലെ ജനങ്ങൾ നേടിയെടുത്ത വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പറഞ്ഞത് മാത്രം ചെയ്യുകയും പറയാവുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് കാണിക്കുകയും ചെയ്ത ആ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ മുഴുവൻ അവതരിപ്പിക്കുകയും നിങ്ങൾക്ക് ഒരു പിന്നെ ഭരണപക്ഷത്തുള്ളൊരു എം എൽ എ വേണം, അതും ഇത്രയ്ക്കും ആക്സെപ്റ്റബിലിറ്റിയുള്ള ആക്സസ് ഉള്ള ഒരു പിന്നെ ഡോക്ടറെ നിങ്ങൾ അങ്ങോട്ട് തിരഞ്ഞെടുക്കണം, അതിൻ്റെ കാരണങ്ങൾ ഇന്നെയാണെന്നാണ് ഞങ്ങൾ അവരെല്ലാം പറഞ്ഞത്. അവരെല്ലാം വളരെ ഹാർദവമായിട്ട് അത് ഏറ്റു. മറ്റൊരു പ്രത്യേകത ഈ മണ്ഡലത്തിനെന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു തന്നെയാണ്, കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഈ തൃക്കാക്കരയിൽ ആൾക്കാരുണ്ട്. ഇതൊരു ഫ്ലോട്ടിംഗ് പിന്നെന്താ പറയുക, ഒരു ജനങ്ങളൊരു പോപ്പുലേഷൻ ഓഫ് പറയാം. അങ്ങനെയുള്ളൊരു സ്ഥലത്തെ ജനങ്ങളുടെ അടുത്ത് പോയി ഞങ്ങൾ അഡ്രസ്സ് ചെയ്തതും വികസനത്തിന് വേണ്ടി മാത്രം ജീവിതത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി മാത്രം ഇവിടെ ചേക്കേറിയിരിക്കുന്നതും ഇവിടെ സ്ഥിരതാമസമായിട്ടുള്ള ജനങ്ങളോട് ഞങ്ങൾ അഡ്രസ്സ് ചെയ്തത് കാണിച്ചു കൊടുത്തു. ഈ ഇന്നലകളിൽ ഈ സർക്കാർ എന്താ ചെയ്തെന്നുള്ളവരും അതിനെ അവർ ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾ പറയുന്ന ഒരു കാര്യം ശരിയാണ്, ഇവിടെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 13,000 വോട്ടിനും അതിനു മുമ്പ് 24,000 വോട്ടിനും വിജയിച്ച ഒരു സ്ഥാനാർത്ഥിയുണ്ട്. ആ 24,000 13,000 ആയിട്ട് കുറഞ്ഞു. ആ 13,000 10,000 മുകളിലേക്ക് എൽ ഡി എഫിനെ വരവേറ്റുകൊണ്ട് ഇവിടെ വിജയിക്കും. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഓരോ സ്ഥലത്തും പോയി അദ്ദേഹം സംസാരിക്കുന്നത്, ഞാൻ അദ്ദേഹം പ്രൊഫഷണലുമായിട്ട് പിന്നെ അദ്ദേഹം പിന്നെ അഭിസംബോധന ചെയ്ത മീറ്റിംഗ് അറ്റൻഡ് ചെയ്താൽ ഞാനും ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എൻ്റെ സഹാക്കളോട് കൂടി അദ്ദേഹം പറഞ്ഞത് വാസ്തവമാണെന്നുണ്ടെങ്കിൽ ലോകം അത്യാവശ്യം ചില സ്ഥലങ്ങളെ കണ്ടെന്നുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അഡ്രസ്സ് ചെയ്ത് ആ പ്രൊഫഷണൽ കൈയടിച്ച് സ്വീകരിച്ചു 400 450 ആളുകൾ ഇവിടെ അടുത്ത് തന്നെയാണ് ആ ഓരോഡിറ്റോറിയത്തിൽ. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ എന്താണെന്നും അത് അദ്ദേഹം വരച്ചു കേട്ടി. അതുകൂടാണ്ട് ലോകം എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്, എന്തെല്ലാം പദ്ധതികളാണ് നമുക്ക് നടപ്പാക്കേണ്ടത്, നമുക്ക് തൃക്കാക്കര ഒരു ഡെവലപ്മെൻ്റ് ഹബ്ബായി മാറ്റണം, ഒരു ടൂറിസം ഹബ്ബായി മാറ്റണം, ഇവിടുത്തെ മെട്രോ പിന്നെ കാക്കനാടേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം, അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഒരു മെയിൻ സ്റ്റോപ്പായിട്ട് ടു കാസർഗോഡ് ആൻഡ് ടു പിന്നെ തിരുവനന്തപുരം ഒരേ ഡിസ്റ്റൻസ് ഉള്ള ഈ നിയോജക മണ്ഡലത്തിനെ വികസനത്തിൻ്റെ ഹബ്ബായി മാറ്റുന്നതിൻ്റെ ഒരു രൂപരേഖ അദ്ദേഹം തയ്യാറാക്കി. എന്നാൽ എതിർവശത്ത് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അതാണ് കാക്കനാട്ടുകാർ അനലൈസ് ചെയ്യുന്നത്. എതിർവശത്ത് വ്യക്തിഗതികൾ, പിന്നെ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായ രീതിയിൽ ഒന്നും പറയാത്തത് കൊണ്ട് മുഖ്യമന്ത്രി വരെ പട്ടി എന്നൊക്കെ വിശേഷിപ്പിക്കുന്നു. അശ്ലീലപരമായിട്ടുള്ള ഒരു വീഡിയോ പിന്നെ നിർമ്മിച്ച് അത് പ്രചരിപ്പിച്ച് ഒരു കെ പി സി സി ഭാരവാഹി അതിനെ പിന്തുണ കൊടുത്തുകൊണ്ട് പോസ്റ്റ് ചെയ്തു. 2 കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഭാരവാഹികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇത് ഈ നാട്ടിലെ പിന്നെ ജനങ്ങളിൽ, പ്രത്യേകിച്ച് ദയാ ഭാസ്കൽ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ ജോ ജോസഫിൻ്റെ ഭാര്യ ഒരു സൈക്കോളജിസ്റ്റായ ഒരു സൈക്യാട്രിക് വിദഗ്ധയായ അവർ കേരളത്തിലെ പൊതുസമൂഹത്തിനോട് ലോകത്തിനോട് വിളിച്ചു പറഞ്ഞ 2-3 വാക്കുകളുണ്ട്. അനുജി ഉൾപ്പെടെ അത് കേട്ടു. ആ വാക്കുകൾ തൃക്കാക്കരയിലെ ജനങ്ങൾ അതേപടി ഏറ്റെടുത്തിരിക്കുന്നു. ഞങ്ങൾ പോയ സ്ഥലങ്ങളിൽ ഞാനൊരു സി പി എമ്മിൻകാരനായതിൻ്റെ പേര് മാത്രം പറഞ്ഞല്ല, തൃക്കാക്കരയ്ക്ക് അകത്ത് നിങ്ങളുടെ സ്റ്റുഡിയോയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഈ ജനങ്ങൾ അത് ഏറ്റെടുത്തു. ശരിയാണ്, അവരുടെ ഹൈപ്പ് തകർന്നടിഞ്ഞു പോയി, ഒന്നും പറയാനില്ല. അപ്പം ജോ ജോക്കപ്പിനെ ആ ഫാമിലിയെയും കേരളത്തിലെ മുഴുവൻ സഹോദരിമാരെയും ഉള്ള ഒരു വെല്ലുവിളിയും പ്രൊഫഷണലോടുള്ള ഒരു അപമാനവുമാണ് ആ അശ്ലീല വീഡിയോ. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. ഒരു സംശയം വേരിക്കേണ്ട അനുജ, അനുജ ഇവിടെ സെറ്റിലായ ആളാണല്ലോ, എൻ്റെ നാട്ടുകാരിയാണെങ്കിൽ പോലും ഇവിടെ നല്ലൊരു മാർജിനിൽ ഈ നാടിന് വേണ്ടിയിട്ട് ഇവരുടെ ഇത്തരം ചെയ്തികൾക്കെതിരെ കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി തൃക്കാക്കര ജനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. അത് വോട്ടായിട്ട് മാറുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും, 1% സംശയമില്ല കാര്യത്തിൽ. ഇതാണ് എനിക്ക് ആദ്യ ഘട്ടത്തിൽ പറയാനുള്ളത്. ശരി, ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഇപ്പോൾ വികസനം എന്നത് തുടക്കത്തിൽ തന്നെ പറഞ്ഞു കേട്ടതാണ്, വികസനം മാത്രമായിരിക്കും ഇവിടുത്തെ പ്രചാരണ വിഷയം എന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്നുപോയ വിഷയങ്ങൾ എന്തൊക്കെയെന്നതാണ് ഞാൻ ചർച്ചയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. താങ്കളത് കേട്ടു കാണുമെന്ന് എനിക്ക് കരുതുന്നു, ഞാൻ കരുതുന്നു. ഈ വികസനം എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ചത് വിജയിക്കാതെ പോകുമെന്നുള്ളത് കൊണ്ടാണോ ഇത്തരത്തിലേക്കുള്ള അശ്ലീല വീഡിയോ പ്രചാരണം, മറ്റ് വിവാദങ്ങൾ, ഇതെല്ലാം ഇളക്കി വിട്ടുകൊണ്ട് യു ഡി എഫ് ഇപ്പോൾ രംഗത്തേക്ക് വരുന്നത്? അങ്ങനെ ഒരു ആരോപണമാണ് പ്രതിപക്ഷ ഭാഗത്തു നിന്ന്, അതായത് എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഇത് ചോദിച്ചപ്പോൾ എനിക്കൊരു സംശയം തോന്നിയത്, ഞാൻ തുടക്കത്തിൽ ചർച്ചയിൽ കേൾക്കുന്നുണ്ടായിരുന്നില്ല, ഞാനിപ്പോൾ ഇടതുപക്ഷ പിന്നെ നമ്മുടെ സഹപ്രവർത്തകൻ്റെ ചർച്ച മുതലാണ് കേട്ടു തുടങ്ങിയത്.
അല്ല, അനുജയുടെ ചോദ്യം യു ഡി എഫ് അങ്ങനെ പ്രചരിപ്പിച്ചു എന്നുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ അത് പിൻവലിക്കണം. കാരണം ആ അശ്ലീല വീഡിയോവുമായി യു ഡി എഫിന് യാതൊരു ബന്ധമില്ല, ബന്ധമില്ല ഉണ്ട് എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുമില്ല. അത്തരത്തിലൊരു അന്വേഷണം നടക്കണം. പിൻവലിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഇതിനോടകം തന്നെ അറസ്റ്റിലായവർ അവരുടെ വിവരങ്ങൾ പുറത്തുവരുന്നതിൽ പറഞ്ഞോളൂ. ആരെയാണ് അറസ്റ്റ് ചെയ്തത്? ഇത് ഈ വീഡിയോ ഉണ്ടാക്കിയവരെയാണോ അറസ്റ്റ് ചെയ്തത്? അല്ല, അതിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ അറസ്റ്റിലാകപ്പെട്ടവരുടെ വിവരങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് പുറത്ത് ലഭിക്കുന്നുണ്ടല്ലോ. അവരുടെ ചോദ്യം ചെയ്യുകയും മറ്റു കാര്യങ്ങളെല്ലാം പറയൂ. എന്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആയിട്ടാണ് ഞാൻ ചോദിച്ചത്. ഈ വീഡിയോ നിർമ്മിച്ചവരെ പിടിച്ചോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. ആരെയാണ് പിടിക്കേണ്ടത്? ശരിയാണ്, അത് ഷെയർ ചെയ്യുന്നതും കുറ്റകരം തന്നെയാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതാരാണ് നിർമ്മിച്ചത്? ഇത് നിർമ്മിച്ച ആളെ കണ്ടുപിടിക്കാൻ എത്രത്തോളം ശ്രമിക്കുന്നുണ്ട്? എന്തുകൊണ്ടാണ് അതിന് ശ്രമം നടക്കാതിരിക്കുന്നത്? തുടക്കഘട്ടമാണ്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലായി 3 പേർ കൂടി അറസ്റ്റിലായിരിക്കുന്നു. കണ്ണൂർ കേളകം സ്വദേശി അബ്ദുൾ റഹ്മാൻ, കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ക്ലാസ് 4 ജീവനക്കാരൻ കെ ഷിബു, കോവളം സ്വദേശി സുഭാഷ്, ഇവർ ഇന്ന് അറസ്റ്റിലായിട്ടുണ്ട്. ആകെ 5 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഇന്നലെ അറസ്റ്റിലായത് പാലക്കാട് സ്വദേശിയാണ് കെ ടി ഡി സി ബി ജീവനക്കാരൻ ശിവദാസൻ, പട്ടാമ്പി സ്വദേശി ഷുക്കൂർ. ഇങ്ങനെ 5 പേരെ ഇതിനോടകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഇതിലുള്ള പങ്ക് എന്തോ എന്ന് വർഗീസ് മനസ്സിലായി. അനുജ പറയട്ടെ, നിങ്ങൾ ഈ പ്രചരിപ്പിച്ച ആളുകളുടെ കുറെ ലിസ്റ്റ് പറയില്ല, അതിനകത്ത് സി പി എംകാരും ഉണ്ട്. ഈ വീഡിയോ ഷെയർ ചെയ്തതുവരും നോക്കിയവരുടെയും ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എല്ലാ പാർട്ടി പ്രവർത്തകരുമുണ്ട്. അത്തരത്തിലൊരു വീഡിയോ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്ക്, രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചയ്ക്ക് ആവശ്യമുള്ള കാര്യമാണ് എന്ന് യു ഡി എഫ് കരുതുന്നില്ല, വ്യക്തിപരമായി ഞാനും കരുതുന്നില്ല. അത്തരത്തിലൊരു പ്രചരണം നടത്തേണ്ട ആവശ്യം യു ഡി എഫിനെ സംബന്ധിച്ചില്ല. അത് ഉത്തരവാദിത്തപ്പെട്ട ഒരാളും അത്തരത്തിൽ ചെയ്തിട്ടുമില്ല. അങ്ങനെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുമില്ല. അതാരാണ് പ്രചരിപ്പിക്കാത്തത് എന്ന ചോദ്യം, അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ ശ്രീമതി ദീപ്തി മേരി വർഗീസ്? പ്രതിപക്ഷ നേതാവ് താങ്കൾ ആ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ അതൊന്ന് കേൾപ്പിക്കണം. ആ സ്റ്റേറ്റ്മെന്റ് ദയവായി കേൾപ്പിക്കണം, ഞാൻ പറയാം. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താണ്? സാധാരണ ആളുകൾ ഇവിടെ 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 താമസിക്കുന്ന, തൃക്കാക്കരയിൽ താമസിക്കുന്ന സാധാരണക്കാരായ ആളുകളുടെ വീഡിയോയിലേക്ക് ഇത് നിരവധി ഷെയർ ചെയ്യപ്പെട്ടു. ഇവിടെ ഇരിക്കുന്ന റെജി ലൂക്കോസ് അടക്കമുള്ള നിരവധി ആളുകളുടെ ഫോണിലേക്ക് അത് വന്നിട്ടുണ്ടാവാം, അത് കണ്ടിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ പറയുന്നത്, എനിക്ക് ഈ ചർച്ച പോലും എനിക്ക് ഒട്ടും താല്പര്യമുള്ളതല്ല. പക്ഷെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇനി മറുപടി പറയുകയാണ്. കാരണം ഈ ഈ ഇത്തരത്തിൽ ഒരു വീഡിയോ ഷെയർ ചെയ്യപ്പെട്ടു പോയാൽ അതിന് ഉത്തരവാദി പ്രതിപക്ഷ നേതാവാണോ അല്ലെങ്കിൽ യു ഡി എഫ് ആണോ? അത് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ടാവാം. അത് ആരുടെ കുറ്റമാണ്? അത് ശരിയല്ല. അത് ഈ രാഷ്ട്രീയ ചർച്ചയിൽ എടുത്തിടാൻ ഞാൻ തയ്യാറുമല്ല. ജോ ജോസഫ് ഒരു നല്ല ഡോക്ടറാണ് എന്നൊക്കെയുള്ള കാര്യത്തിലൊന്നും ഞങ്ങൾക്കൊന്നും യാതൊരു സംശയമൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയമായി പൊളിറ്റിക്കലായി നമ്മൾ ഒരു ചർച്ച നടത്തിയാൽ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് എന്താണ് എന്നുള്ളത് ശ്രീമതി ദീപ്തി മേരി വർഗീസ്, അത് ആര് ചെയ്താലും അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരം നമ്മളൊരു തെരഞ്ഞെടുപ്പിനെയൊക്കെ നേരിടുമ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടുവരുന്നത് എന്തിനാണ്? ഇതിന് മറുപടി പറയേണ്ടത് ആരാണ്? നമ്മളതിനെ തള്ളിപ്പറയുക എന്നത് ഏതൊരു രാഷ്ട്രീയ നേതാവിൻ്റെയും ആദ്യം തന്നെ ചെയ്യേണ്ടുന്ന ഒരു കടമയാണല്ലോ. ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല എന്നൊരു വാചകം പറയാതെ പകരം ഇത് ആരാണ് ഇങ്ങനെ ഒരു ഇത് കിട്ടിയാൽ പ്രചരിപ്പിക്കാത്തതെന്ന് ചോദിക്കുന്നു. ഒപ്പം തന്നെ ഇതിന് മുൻപ് സി പി ഐ എം നടത്തിയിട്ടുള്ള പ്രചാരണങ്ങളെക്കുറിച്ച് പറയുന്നു. അങ്ങനെയൊക്കെയാണ് ഒരു പ്രതിപക്ഷ നേതാവ് ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് സംസാരിക്കേണ്ടത്? ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം വളരെ വ്യക്തമായി യു ഡി എഫിന് അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു, ഷെയർ ചെയ്യപ്പെട്ടവരുടെ ചോദ്യം വന്നപ്പോൾ, ഷെയർ ചെയ്യപ്പെട്ടവരിൽ ആരൊക്കെ ഉണ്ടാകുമെന്നുള്ള ചോദ്യം വന്നപ്പോൾ അത് ആരൊക്കെയാണ് എന്നുള്ളത് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന് പറയാൻ പറ്റുമോ? ആയിരക്കണക്കിന് ആളുകൾ ഷെയർ ചെയ്ത ഒരു ഒരു വീഡിയോയെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം എന്തിനാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്? സ്ഥാനാർത്ഥി പറഞ്ഞത് താങ്കൾ കേട്ടല്ലോ. കൃത്യമായി തന്നെ ഉമാ തോമസ് പറഞ്ഞു, ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ളത് തീർച്ചയായും കണ്ടുപിടിക്കണം. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല ഇത്തരം പ്രചാരണം എന്നാണ് ഉമാ തോമസ് പറഞ്ഞത്.
അത്തരത്തിലേക്ക് പ്രതികരിക്കേണ്ടെന്ന അല്ലെങ്കിൽ അതിനും ഒരുപടി മുകളിലേക്ക് കയറി പ്രതികരിക്കേണ്ട നാളല്ലേ വി ഡി സതീശൻ? അദ്ദേഹം അത്തരത്തിലേക്കാണോ പ്രസ്താവന നടത്തിയത്? താങ്കൾ കേട്ടല്ലോ വാർത്താ സമ്മേളനത്തിൽ എന്താണ് വി ഡി സതീശൻ പറഞ്ഞതെന്ന്. അദ്ദേഹം ആദ്യമായി അദ്ദേഹം ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ ഇരുന്നാണ് പറഞ്ഞത്. അത് തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാനും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ വ്യക്തമായി യു ഡി എഫിന് അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞതായിട്ടാണ് ഞാൻ കേട്ടത്. അത് നിങ്ങൾ ആ ഫുൾ ക്ലിപ്പിംഗ് എടുത്ത് കേട്ടില്ലെങ്കിൽ തൃക്കാക്കരയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഇത്തരത്തിലേക്കുള്ള സൈബർ ആക്രമണങ്ങളെ കുറിച്ചൊക്കെ എടുത്തു പറയുകയാണ്. അങ്ങനെയെങ്കിൽ ഇതും ന്യായീകരിക്കാവുന്നതാണ് എന്നൊരു ധ്വനി അതിലൂടെ അദ്ദേഹം പറയുന്നത് ശരിയാണോ? അത് പറയണ്ടേ? അല്ല, അത് പറയണ്ടേ? അല്ല, അതിന് അത് പറയണ്ടേ? അതും തെറ്റാണ്, കാര്യങ്ങൾ പറയണ്ടേ? തെറ്റാണ്. പക്ഷേ അതെ, അതിന്റെ പേരിൽ ഇതിനെ ന്യായീകരിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് അങ്ങനെയെങ്കിൽ? ഒരു കാര്യം, അതെ, എനിക്ക് നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. എന്നാലും ഞാൻ പറയുന്നോണ്ട് മാത്രം ഞാൻ പറയുകയാണ്. ഞാൻ ചോദിച്ചോട്ടെ? ആ, അപ്പോ ഈ അല്ല, ഇതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ, അതിന് വേറെ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. എന്തുകൊണ്ടാണ് പഴയ കാര്യങ്ങൾ പറയേണ്ടി വന്നത്? നിങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ നിഷ പുരുഷോത്തമൻ ഉണ്ടല്ലോ, അവർ ഏത് രീതിയിലായിരുന്നു സൈബർ അറ്റാക്ക് നടത്തിയിരുന്നത് സി പി എം? നിങ്ങൾ അതിന് പ്രതികരിച്ചിരുന്നോ? അനുജ സഹപ്രവർത്തകയല്ലേ, നിങ്ങൾ പ്രതികരിച്ചോ അതിന്? അപ്പം നിങ്ങൾ ഇത്തരത്തിൽ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ കൂട്ടത്തിലുള്ള സ്ത്രീകളെയൊക്കെ ആക്രമിക്കുമ്പോൾ അതും അതിൻ്റെ അകത്തും പ്രതികരിക്കണം. അപ്പോൾ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിട്ട നിരവധി ആളുകളുണ്ട് എന്ന് പറഞ്ഞു. എം എം മണി അതിജീവിതയെ പറ്റി പറഞ്ഞു, എത്ര മോശമായി പറഞ്ഞു. അത് പിൻവലിക്കാൻ പറഞ്ഞില്ലല്ലോ സി പി എമ്മിൻ്റെ നേതൃത്വം. മുഖ്യമന്ത്രി പറഞ്ഞോ, മറ്റുള്ള സി പി എമ്മിൻ്റെ സെക്രട്ടറി പറഞ്ഞോ, ആരെങ്കിലും പറഞ്ഞോ? ഓ, എല്ലാം പോട്ടെ. ശ്രീമതി ടീച്ചർ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തുന്നത് ഞാൻ കണ്ടു. എം എം മണി എൻ്റെ പാർട്ടിയിലുള്ള ആൾ, അദ്ദേഹം പറഞ്ഞത് ശരിയായില്ല എന്ന് പറയാൻ അവർ തയ്യാറായോ? അത് പറയണമായിരുന്നു. അതിജീവിതയ്ക്കൊപ്പം, അവൾക്കൊപ്പം, അവൾക്കൊപ്പം എന്ന് ഈ പുട്ടിന് പീര ഇടുന്ന പോലെ പറയുന്നുണ്ടല്ലോ. ഏത് സമയത്താണ് അതിജീവിതയ്ക്കൊപ്പം നിന്നിട്ടുള്ളത്? അവർ കോടതിയിൽ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ കണ്ടോ? ദ റൂളിംഗ് പാർട്ടി ഈസ് വിത്ത് നോട്ട് വിത്ത് ദ പെറ്റീഷണർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വേട്ടക്കാരോടൊപ്പമാണ് ഈ റൂളിംഗ് പാർട്ടി നിൽക്കുന്നതെന്ന് വ്യക്തമായിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുകയാണ് അവരുടെ പെറ്റീഷനിൽ. എന്താണ് അങ്ങനെ പറയേണ്ടി വന്നത്? അതിജീവിതയ്ക്ക് എന്തുകൊണ്ടാണത് പറയേണ്ടി വന്നത്? അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രചരണത്തിലേക്ക് വരികയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തപ്പോഴാണ് ഈ പാർട്ടിയല്ല ഈ ഭരണകൂടം തന്നെ സഹായിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അതിജീവിത പറഞ്ഞ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഇതിനു മുമ്പ് മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറായിട്ടുള്ള നിരവധി കേസുകൾ നമുക്കറിയാമല്ലോ. നമ്മൾ എത്രയോ കേസുകൾ നമ്മൾ കണ്ടു. എല്ലാത്തിനും മുഖ്യമന്ത്രി പോയി കാണുന്നുണ്ട്. വാളയാർ അമ്മയെ കണ്ടു, മധുവിൻ്റെ കേസിൽ കണ്ടു, അതുപോലെ മാധ്യമപ്രവർത്തകൻ ബഷീർ മരിച്ചപ്പോൾ അവരുടെ കുടുംബാംഗങ്ങളെ കണ്ടു. എല്ലാവരെയും മുഖ്യമന്ത്രി കാണുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ എവിടെയെങ്കിലും റിസൾട്ട് ഉണ്ടായതായിട്ട് കാണുന്നുണ്ടോ? അതിജീവിതയുടെ കാര്യത്തിൽ ഞാൻ വ്യക്തമായി ഞാൻ ഇന്ന് വിശ്വസിക്കുന്നത് ഇപ്പോൾ മുഖ്യമന്ത്രി കണ്ടത്, ഇപ്പോൾ അവൾക്കൊപ്പം എന്ന് പറയുന്നത് ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, മരിച്ചുപോയ എം എൽ എ ശ്രീ പി ടി തോമസ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ കേസ് വെളിയിൽ വരില്ലായിരുന്നു. അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കേസ് വെളിയിൽ കൊണ്ടുവരാൻ കഴിയുമായിരുന്നില്ല. ഞങ്ങൾ വളരെ വികാരത്തോടെയാണത് പറയുന്നത്. പെൺകുട്ടിക്കൊപ്പം, സ്ത്രീക്കൊപ്പം നിൽക്കാൻ തയ്യാറായ എം എൽ എ ആയിരുന്നു, അവരുടെ പ്രശ്നത്തിനൊപ്പം നിൽക്കാൻ തയ്യാറായ എം എൽ എ ആയിരുന്നു പി ടി തോമസ്. അതുതന്നെയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നിരവധി വികസന വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ മെട്രോയെക്കുറിച്ച് പറയുന്ന ഞാൻ കേട്ടു. മെട്രോ എനിക്ക് അടിയന്തരമായി തന്നെ ഒരു ഇടവേളയിലേക്ക് പോകേണ്ടതുണ്ട്. ആരെക്കുറിച്ച് ഇത്തരത്തിലേക്കുള്ള അധിക്ഷേപം നടത്തിയാലും സൈബർ ആക്രമണം നടത്തിയാലും അത് ആരാണ് നടത്തിയത് നോക്കിയല്ല നമ്മൾ അതിനെ പിന്തുണയ്ക്കുകയോ എതിർക്കുകയോ ചെയ്യുന്നത്. അത് ആര് നടത്തിയാലും അത് തെറ്റാണോ എന്ന കൃത്യമായ നിലപാട് തന്നെയാണ് നമുക്കുള്ളത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് പരസ്യപ്രചാരണം നാളെ അവസാനിക്കുമ്പോൾ അവസാന ഘട്ടത്തിൽ ആ ലാപ്പിൽ ആരാണ് മുന്നിൽ, ഏതൊക്കെ വിഷയങ്ങൾ അത് ജനമനസ്സുകളെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു, വികസനം വിവാദത്തിന് വഴിമാറിയോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. ഞാൻ പി ശ്യാമരാജിലേക്ക് പോകുന്നു, യുവമോർച്ച ദേശീയ സെക്രട്ടറിയാണ്. പക്ഷേ പി ശ്യാമരാജ്, ഇന്നിപ്പോൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പറയുന്നത് ഏറ്റവും മികച്ചൊരു നിയോജക മണ്ഡലമാക്കി തൃക്കാക്കരയെ മാറ്റും തനിക്കൊരു അവസരം തന്നാൽ എന്നാണ്. അതങ്ങനെ മാറ്റത്തക്ക രീതിയിലേക്കുള്ള പ്രചരണ വിഷയം നിങ്ങൾക്കുണ്ടായിരുന്നോ? നിങ്ങൾ അത് മാത്രം മുന്നിൽ വെച്ചുകൊണ്ടാണോ ഈ കഴിഞ്ഞ കാലം അത്രയും പ്രചാരണം നടത്തിയതും? എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഒന്ന് കഴിഞ്ഞ അരമണിക്കൂറായിട്ട് നമ്മൾ എന്താണ് ചർച്ച ചെയ്തത്? എനിക്ക് അത്ഭുതവും അതിശയവും ഒരേപോലെ തോന്നുന്നുണ്ട്. കാരണം ഒരു ഇലക്ഷൻ്റെ അവസാന ഘട്ടത്തിൽ നമ്മൾ ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്
എന്ത് എന്തെങ്കിലും വികസനത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ജനങ്ങളുടെ വിവിധമായിട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ടോ ഒരു അരമണിക്കൂർ നമ്മൾ മറ്റേതൊക്കെയോ വിഷയങ്ങളിലൂടെ ചർച്ച ചെയ്തു പോവുകയാണ്. ഈ സൈബർ അറ്റാക്കിങ്ങും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇരു കൂട്ടരും കണക്ക് തന്നെയാണ്. ഇത് ആര് ചെയ്തതാണെങ്കിലും അപ്പോൾ അതിന് വേണ്ടിയിട്ട് സമയം കളയാതെ ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ സാധാരണക്കാരായിട്ടുള്ള അംബേദ്കർ കോളനിയിലെ ജനങ്ങളെ കുറിച്ചിട്ട്, ഇവിടുത്തെ അഭ്യസ്തവിസ്തീരായിട്ടുള്ള ചെറുപ്പക്കാരെ കുറിച്ചിട്ട്, ഇവിടെ വികസന സാങ്കേതിക തകരാറുണ്ട്, ഞാൻ ശ്യാംരാജിലേക്ക് മടങ്ങിയെത്താം. ശ്രീ റെജി ലൂക്കോസ്, ഇവിടെ ഇപ്പോൾ ശ്രീമതി ദീപ്തി മേരി വർഗീസ് പറയുന്നത് പോലെ അത് ഇത്തരം കാര്യങ്ങളുമായി യു ഡി എഫിന് ബന്ധമൊന്നുമില്ല. അല്ല, ഇവിടെ അനുജ എനിക്കൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത് എന്ന് വെച്ചാൽ, ദൃശ്യമാധ്യമ രംഗങ്ങളുടെ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്, ലോകത്തിൽ ഒരു സ്ഥലത്തും ഒരു ദൃശ്യമാധ്യമത്തിനെ കണ്ണ് കെട്ടി ഇന്നിപ്പം എന്തെങ്കിലും കാര്യങ്ങൾ നടത്താൻ അസാധ്യമാണ്. പ്രത്യേകിച്ച് ഒരു മലയാളി ഭയങ്കര പൊളിറ്റിക്കലായിട്ട് അഡിക്റ്റഡ് ആയൊരു ജീവിയാണ്. ലോകത്തിൽ എവിടെ പോയാലും നമുക്കറിയാം നമ്മുടെ രാഷ്ട്രീയത്തെക്കുറിച്ചും നമ്മുടെ നാടിനെക്കുറിച്ചും കൃത്യമായ രീതിയിൽ റെക്കോർഡ് ചെയ്തിട്ടായാലും കേൾക്കുന്ന. ഞാൻ റെജി ലൂക്കോസിലേക്ക് എത്താം. ഈ ശ്യാംരാജിൻ്റെ ആ സാങ്കേതിക തകരാറ് ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്. താങ്കൾ പറഞ്ഞോളൂ ശ്യാംരാജ്. ആ ഒന്ന്, കേരളത്തിലെ തൃക്കാക്കര മണ്ഡലത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾ വികസനം മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അത് ദേശീയ തലത്തിൽ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികൾ നടപ്പാക്കിയതിനെ കുറിച്ചിട്ട്, തൃക്കാക്കര മണ്ഡലത്തിൽ തന്നെ 500 വീടുകൾ PMAY പദ്ധതി പ്രകാരം കൊടുക്കുകയുണ്ടായി. അങ്ങനെ വികസനം മുമ്പിൽ വെച്ചിട്ട് ലോകം മാറുകയാണ്, ഇന്ത്യ മാറുകയാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ കാഴ്ചപ്പാടുകളും നമ്മളുടെ വികസന കാഴ്ചപ്പാടുകളും ഇന്ത്യയുടെ വളർച്ചയൊക്കെ വളരെയധികം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനെ മുമ്പോട്ട് വെച്ചുകൊണ്ട് ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണോ അതിനനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ അതിനോടൊപ്പം ചേർന്ന് പോകുന്ന ഒരു വികസനം കേരളത്തിലും കൊണ്ടുവരണം, തൃക്കാക്കര മണ്ഡലത്തിലും കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞങ്ങൾ തുടക്കം മുതൽ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്കിവിടെ നിങ്ങൾ തരാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ സമയം അത്രയും ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും അത് തന്നെയായിരിക്കും. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഇവിടെ തൃക്കാക്കര മണ്ഡലത്തിൻ്റെ അംബേദ്കർ കോളനി ഞങ്ങൾ സന്ദർശിക്കുകയുണ്ട്. അവിടെ സാധാരണക്കാരായിട്ടുള്ള വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ കുടിവെള്ളം പോലും ഇല്ലാതിരിക്കുകയാണ്. എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കേരളത്തിലെ പൊതുജനങ്ങളുടെ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെയും മറ്റന്നാളുമായിട്ട് മഴ വരാൻ വേണ്ടിയിട്ട് പോകുന്നു. കഴിഞ്ഞ ഈ ഇലക്ഷൻ്റെ തുടക്കത്തിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, കൊച്ചി സിറ്റിയിൽ ഈ ഇരു കൂട്ടരും മാറി മാറി ഭരിച്ചിട്ടും കൊച്ചിയിലെ വെള്ളക്കെട്ട് മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം, ഒരുപക്ഷെ കേരളത്തിൻ്റെ IT സോണായിട്ട് അല്ലെങ്കിൽ IT ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സ്ഥലമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന തൃക്കാക്കര മണ്ഡലം, അത് തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക് ആയിക്കോട്ടെ, നമ്മുടെ കൊച്ചിയിലെ ഇൻഫോ പാർക്ക് ആയിക്കോട്ടെ, അവിടെയൊക്കെ കമ്പനികൾ സ്ഥലം കിട്ടാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. നമ്മളിവിടെ ഏതോ ഒരു വീഡിയോ പ്രചരണത്തിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ കേരളത്തിൽ വിവിധ IT കമ്പനികൾ ഇവിടെ അവർക്ക് ഓഫീസ് തുടങ്ങുവാൻ വേണ്ടിയിട്ട് അവർക്ക് കേരളത്തിലെ പഠിച്ച് പാസ്സായിട്ടുള്ള ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കാൻ തയ്യാറായിട്ട് വന്നിട്ടും ഇവിടുത്തെ സർക്കാർ അവർക്ക് ആ കമ്പനികൾക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം കൊടുക്കാൻ പോലും തയ്യാറല്ല. കമ്പനികൾ ക്യൂ നിൽക്കുകയാണ്. അതുപോലെ വെള്ളക്കെട്ട് തുടങ്ങിയ കാര്യങ്ങൾ അതെല്ലാം ഇവിടുത്തെ ജനങ്ങൾ കൃത്യമായി തന്നെ അതൊക്കെ പരിഗണിക്കുകയും ആ തരത്തിലേക്കൊരു ജനവിധി ഉണ്ടാവുകയും ചെയ്യും. അത് NDA തീർച്ചയായും അനുകൂലമാവുകയും ചെയ്യുമെന്ന് ശുഭപ്രതീക്ഷയിലാണ് ഈ അവസാന മണിക്കൂർ. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് തന്നെയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. അത്തരത്തിൽ അത് മാത്രമല്ല, ഇത് അടിസ്ഥാന പ്രശ്നമാണെന്നേ. ഈ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നവും അതോടൊപ്പം തന്നെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്ത് തീർക്കേണ്ടതായിരുന്നു. ഇത് അടിസ്ഥാന പ്രശ്നമാണ്, അത് ഇന്നും നമ്മൾ കവർ ചെയ്തിട്ടില്ല. അതിനും അപ്പുറത്തേക്കുള്ള ചിന്തകളിലേക്കോ അതിനും അപ്പുറത്തേക്കുള്ള വികസനത്തിലേക്കോ നമ്മൾ പോകേണ്ടിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ അന്യ സംസ്ഥാനങ്ങളിലെ ഇപ്പോൾ ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഹൈദരാബാദോ ഒക്കെ ആയിക്കോട്ടെ, അവിടുത്തെ ടെക്നോളജിക്കൽ സിറ്റികളൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണം. ഓരോ ദിനം പ്രതി അവിടെ പുതിയ പുതിയ കെട്ടിടങ്ങളും 100 പുതിയ പുതിയ ചെറുപ്പക്കാർക്കും തൊഴിലവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദേശ കമ്പനികളും ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിനെ പോലെ ഇത്രയധികം വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഒരു ജനത, ഇത്രമാത്രം ബിടെക് MCA പോലെയുള്ള കോഴ്സുകൾ പാസ്സായിട്ടുള്ള ഒരു ജനത, ഇവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് കമ്പനികൾ ക്യൂ നിൽക്കുമ്പോൾ നമ്മൾ സ്ഥലം കൊടുക്കുന്നതിന് ആലോചിച്ച് നോക്കൂ. അതിനെക്കുറിച്ചിട്ട് ചർച്ചയാണ്. ഞങ്ങൾ അതിന് പരിഹാരം കാണുവാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ആ രീതിയിൽ നമ്മുടെ സമഗ്രമായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട്, അവരുടെ പരിപൂർണമായിട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ടുള്ള കാഴ്ചപ്പാടാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. ആ വിഷയങ്ങളുമായിട്ട് തന്നെയാണ് ഞങ്ങൾ തൃക്കാക്കരയിലെ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുള്ളത്. അല്ല, ഞാൻ നമ്മുടെ BJP സുഹൃത്തിനോട് ഒരു 2 ഞാൻ നമ്മുടെ CPM സുഹൃത്തിൻ്റെ സമയം എടുത്തുകൊണ്ട് പറയുകയാണ്. അതായത് ഈ നമ്മുടെ യുവമോർച്ചയുടെ സഹോദരൻ പറയുന്നത് കേട്ടാൽ തോന്നും
അല്ല താങ്കളുടെ താങ്കളുടെ റൗണ്ട് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് മിനിറ്റ് ചോദിച്ചതാ. ശരിയല്ലല്ലോ, കാരണം കാരണം ദീപ്തി എന്റെ സുഹൃത്താണ് എനിക്ക്, പക്ഷെ എന്റെ സമയം എടുത്തോണ്ടെന്നും പറയണ്ട, അതിനുള്ള സമയം കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ എന്റെ സമയത്ത് പറഞ്ഞോളാം. ദീപ്തി പറയൂ. യുവമോർച്ചയുടെ സുഹൃത്ത് പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ വളരെ കൗതുകത്തോടെ അത് കേൾക്കുകയായിരുന്നു. രാജ്യത്ത് 40 വർഷത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ ഉണ്ടായത് നരേന്ദ്രമോദി ഭരിക്കുന്ന കാലത്താണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഇന്ധനവില വർധനയുണ്ടായത് നരേന്ദ്രമോദി ഭരിക്കുന്ന കാലത്താണ്. കേട്ടിട്ടില്ലാത്ത തരത്തിൽ യു പിയിലും കാശ്മീരിലും ഇന്ധനവില നിർണ്ണയിക്കാൻ വേണ്ടി എണ്ണ കമ്പനികൾ പിന്തുണച്ചതും ബിജെപിയുടെ മന്ത്രിമാരും എംഎൽഎമാരാണ്, ബിജെപിയുടെ എംഎൽഎമാരാണ്. എന്നിട്ട് കേരളത്തിൽ മാറി മാറി വന്ന യുഡിഎഫും എൽഡിഎഫും തൊഴിൽ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് കരയാ. നിങ്ങൾ ഇതൊക്കെ നരേന്ദ്രമോദിയോട് പറഞ്ഞു. നരേന്ദ്രമോദി വന്നപ്പോൾ ഉണ്ടായ പുതിയ സംവിധാനം ഒന്നുമല്ല അത്. ഇതിനു മുൻപ് കോൺഗ്രസ് ജനങ്ങളുടെ ഇവിടെ തെരുവിൽ ഇരുന്ന് ചർച്ച ചെയ്യുന്ന പോലെ ചർച്ച ചെയ്യാനാണ് ഞാൻ പറയുന്നില്ല. ഞാൻ എനിക്ക് തന്ന സമയത്താ പറഞ്ഞത്. എനിക്ക് തന്ന സമയത്താണ് ഇടപെടേണ്ട സമയമാണ്. അത് ഞാൻ എന്റെ സമയം എടുത്തിട്ടല്ലേ, നിങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞാൽ ഇത് ആർക്കും ഒന്നും പറയാൻ കഴിയാതെ നിങ്ങളെ കൊണ്ട് അര മിനിറ്റ് ഒരു ചെറിയ കാര്യം. ഞാൻ എന്നോട് ഏറ്റവും അവസാനമാണ് അരമണിക്കൂറിന് ശേഷം ബ്രേക്ക്. ഞാൻ പറയട്ടെ ഞാൻ ആങ്കറിനോടാണ് ചോദിച്ചത്. ഞാൻ എന്നിട്ടും ഞാൻ ഞാൻ പറഞ്ഞതിനോട് പറയൂ. അല്ല അതായിക്കോട്ടെ, ആ സമയം നുണ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതിനാണ് പ്രശ്നം. വസ്തുതകൊള്ളട്ടെ, ഈ പി എം എ വൈ പദ്ധതി എന്ന് പറയുന്നത് ആ സമയം നുണ പറയാനെടുക്കുന്നതാണ് പ്രശ്നം. മുഴുവൻ കോൺഗ്രസ് കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതാണ് ആ പദ്ധതികളാണ് ഇപ്പോൾ നിങ്ങൾ പലതും തുടർന്നു വന്നത്. പി എം എ വൈ പദ്ധതി നരേന്ദ്രമോദി വന്നപ്പോൾ ഉണ്ടായതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചരിത്രം അറിയാൻ വയ്യാത്തത് കൊണ്ടാണ്. അത്ര മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. കുടിവെള്ള ക്ഷാമത്തെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അംബേദ്കർ കോളനിയിലെ കുടിവെള്ളക്ഷാമം അതുപോലെ വെള്ളക്കെട്ട് നമ്മൾ കണ്ടതുമാണ്. ഇത് ഇത്രയും കാലമായിട്ടും ഇതിനൊന്നും ഒരു പരിഹാരമില്ല എന്ന് പറയുമ്പോൾ ഇതിൽ അല്ല, ഈ രണ്ട് കാര്യങ്ങൾ, ഈ ഏറ്റവും ഒടുവിലായി നമ്മൾ കണ്ട രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, അതെ, ഇതിൽ ഇത്രയും കാലമായി ഒരു പരിഹാരം കാണാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് ഉത്തരവാദികൾ ആരാണോ എന്നൊരു വലിയ ചോദ്യം കൂടി ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു തരാം, കൊച്ചിയെ സംബന്ധിച്ച് രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായത് കഴിഞ്ഞ 2 വർഷക്കാലത്താണ്. അതിനു മുൻപ് വെള്ളക്കെട്ടില്ല എന്നുള്ളതല്ല, പക്ഷേ പല സ്ഥലങ്ങളിലും കൊച്ചിയിലെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ട് ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് രൂക്ഷമായി കഴിഞ്ഞ 2 വർഷക്കാലമായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന പദ്ധതിയൊക്കെ രൂപീകൃതമായത്. അതായത് യു ഡി എഫിൻ്റെ ശ്രീമതി സൗമിനി ജയൻ മേയർ ആയിരിക്കുന്ന അവസാന കാലഘട്ടത്തിലാണ് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഒക്കെ വരുന്നത്. അതിൻ്റെ പദ്ധതികളും കാര്യങ്ങളുമായി ഒക്കെ മുമ്പോട്ട് പോവുകയായിരുന്നു. കഴിഞ്ഞ 1 വർഷമായി എൽ ഡി എഫിൻ്റെ ഭരണസമിതിയാണുള്ളത്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിൻ്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുന്നില്ല എന്ന് ഞാൻ ഉൾപ്പെടെയുള്ള കൗൺസിലർമാർ കൊച്ചി കോർപ്പറേഷനിൽ പറഞ്ഞതാണ്. ഈ കഴിഞ്ഞ വെള്ളക്കെട്ടിൽ ഞാനും ഇവിടെ വരെ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുകയായിരുന്നു എൻ്റെ ഡിവിഷനിൽ. അപ്പോൾ അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടായേ പറ്റുള്ളൂ, ശാസ്ത്രീയമായ പരിഹാരം ഉണ്ടായേ പറ്റുള്ളൂ. കാരണം പോപ്പുലേഷൻ വല്ലാതെ വർദ്ധിക്കുകയാണ് കൊച്ചി നഗരത്തിൽ. കഴിഞ്ഞ കാലങ്ങളിൽ കണ്ട പോലെയല്ല, നമ്മൾ തോടുകളെല്ലാം മൂടി തോടുകളുടെ എല്ലാം വീതി കുറച്ചുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് ശാസ്ത്രീയമായി തോടുകളുടെ വീതി കൂട്ടിക്കൊണ്ട് വെള്ളം പോവാൻ, വെള്ളം ജനങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങൾ തന്നെയാണ് ഇതൊക്കെ. ഈ പറയുന്ന വെള്ളക്കെട്ട്,
ഞാൻ ശ്രീ രജി ലൂക്കോസിലേക്ക് പോകുന്നു. നമ്മൾ ചർച്ച തുടരുകയാണ്. ശ്രീ രജി ലൂക്കോസ്, ഇതിൽ ഈ അടിസ്ഥാനപരമായി കിടക്കുന്ന ചില പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കാണാതെ എന്ത് വലിയ വികസനത്തെക്കുറിച്ചാണ് LDF സംസാരിക്കുന്നത് എന്നൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ടല്ലോ. ആ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി നിങ്ങൾക്ക് ഈ പ്രചാരണ കാലയളവിൽ നൽകാൻ കഴിഞ്ഞു? തീർച്ചയായിട്ടും വളരെ നല്ലൊരു ചോദ്യമാണ്. അതിനുള്ള മറുപടിക്കാണ് ഞാനും കാത്തിരുന്നത്. പക്ഷേ ഇവിടെ ദീപ്തി മേരി വർഗീസ്, ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അശ്ലീലം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നതായിട്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹം അവരുടെ ബഹുമാനപ്പെട്ട ദീപ്തി മേരിയുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് കൊണ്ടു. എൻ്റെ കയ്യിൽ അതിൻ്റെ ക്ലിപ്പിംഗ്സ് ഉണ്ട്, അതിൻ്റെ മുഴുവൻ സാധനമുണ്ട്, അതൊന്ന് സൂം ചെയ്ത് കാണിച്ചോളൂ. നോക്കൂ, ഇതുപോലത്തെ വിഷയങ്ങൾ അശ്ലീല ഇത് കിട്ടിയില്ല, ആരാ പ്രചരിപ്പിക്കാത്ത, കേരളത്തിലെ എല്ലാവരും പ്രചരിപ്പിക്കുന്ന അദ്ദേഹം പറഞ്ഞു. അത് അതിനകത്തൊരു മറുപടി ഇത്രയേ ഉള്ളൂ. ദീപ്തി മനസ്സിലാക്കുക, ദീപ്തിയും രജിലൂക്കോസും അനുജി ഉൾപ്പെടുന്ന കേരളത്തിൻ്റെ പൊതുസമൂഹം ഇത്രയ്ക്ക് അധപതിച്ച, ഇത്രയ്ക്ക് അൺകൾച്ചേർഡായിട്ടുള്ള ആൾക്കാരാണെന്നാണ് ഈ വി ഡി സതീശൻ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് നേടി MLA ആയ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അതിലൂടെ പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതുപോലുള്ള അശ്ലീല പ്രവർത്തനങ്ങളോ മോശമായ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തത്തില്ല എന്ന് പറഞ്ഞ് ദീപ്തി മേരി വർഗീസിൻ്റെ ഓർമ്മയിലേക്ക് ഞാൻ ഒരു കാര്യം കൊണ്ടുവരാം. കേൾക്കുന്ന പ്രേക്ഷകരും മനസ്സിലാക്കണം, സ്വർണ്ണക്കടത്ത് ആളി കത്തിക്കൊണ്ടിരുന്നപ്പോൾ മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യാനായിട്ടും നടത്തിയ ഏറ്റവും വലിയ ഹീനമായ പ്രവൃത്തികളൊന്ന് അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിൻ്റെ അന്ന് EP ജയരാജനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മോളും ഹസ്ബൻഡിനോടുകൂടെ നിൽക്കുന്ന ചിത്രത്തിൽ EP ജയരാജൻ്റെ ഭാര്യയുടെ തല വെട്ടി മാറ്റി സ്വപ്ന സുരേഷിൻ്റെ തലയേർത്ത് കേരളം മുഴുവനും നിങ്ങളുടെ സൈബർ ഗ്രൂപ്പുകൾ പ്രചരിപ്പിച്ചു. അതോടുകൂടി കേരളത്തിൽ മുഖ്യമന്ത്രിയെ തലം താഴ്ത്തി നശിപ്പിച്ച് അദ്ദേഹത്തിനെ രാജിവെപ്പിച്ച് അദ്ദേഹത്തിന് വനവാസത്തിലേക്ക് വിടാമെന്നാണ് ഇവർ കരുതി. അത്രയ്ക്ക് നീച പ്രവർത്തനം ചെയ്തു. അതാരാണ് ചെയ്തതെന്നുള്ളൊരു കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഞാൻ ആരുടെയും പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ഇനി അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. കാരണം കേരളത്തിലെ ഈ തൃക്കാക്കരയിലെ ജനങ്ങൾ ഇതെല്ലാം വിലയിരുത്തി ബുദ്ധിയുള്ളവരാണ്, വിവേകശാലികളാണ്. ഞാൻ പലതവണ ഇത് പറഞ്ഞു കഴിഞ്ഞു, ഇവിടുത്തെ സ്ത്രീകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുക, ഞങ്ങൾക്ക് അതിനുള്ള പ്രത്യക്ഷ തെളിവുണ്ട്. ഇനി വികസനത്തെക്കുറിച്ച് പറയണം. എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് BJP യുടെ നേതാവ് എന്തൊരു കഷ്ടമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതേ എന്താ പറഞ്ഞത്, ഞങ്ങൾ വികസനമാണ് പറയണത്. എൻ്റെ സുഹൃത്തിന് ഒറ്റ കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ, ഇന്ത്യയിൽ 18 സെമി സിൽവർ ലൈൻ പ്രോജക്റ്റ് ഉണ്ട്. ഈ 18 പ്രോജക്റ്റുകളിൽ 8 10 പ്രോജക്റ്റുകൾ നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്തോടെ പോണെ. രണ്ട്, ഒരു സ്ഥലത്ത് കോൺഗ്രസ് ഭരിക്കുന്ന ജയ്പൂരിലൂടെ പോകുന്നു, കോൺഗ്രസ് ഭരണ ബംഗാളത്തോടെ മഹാരാഷ്ട്രയോടെ പോകുന്നു. ഇതുവരെ ഒന്നും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സെൻസിറ്റീവായ ഏരിയകളിലൂടെ പോകുന്ന സെമി സിൽവർ ലൈൻ എന്ന് പറയുന്നത് നിങ്ങൾ ഭരിക്കുന്ന രാജസ്ഥാനിലെ കൂടെ പോകുന്നത്, അവിടെ ഒന്നും ഒരു വിഷയമില്ല. അല്ല, ക്ഷമിക്കണം, നിങ്ങൾ ഭരിക്കുന്ന ഉത്തർപ്രദേശിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ കർണാടക സ്റ്റേറ്റിലാണ് പോകുന്നത്. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും ജനങ്ങളോട് പ്രതിബദ്ധതയോ വികസനമോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതിനെ കേരളത്തിന് വേണ്ടി മാത്രം അത് നിഷേധിക്കുന്നത്. ആ നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ വന്ന് എന്തൊരു കഷ്ടമായത് നിങ്ങൾ ഇവിടെ വന്ന് പറയുന്നത്? ദീപ്തി മേരി പിന്നെ എന്തെങ്കിലും പറയട്ടെ, അത് രാഷ്ട്രീയപരമായി അവർക്ക് പറഞ്ഞു പറ്റൂ. താങ്കൾ എന്താണ് വികസനത്തെക്കുറിച്ച് പറഞ്ഞത്? താങ്കളും താങ്കളുടെ നേതാക്കന്മാരും താങ്കളുടെ കേന്ദ്രമന്ത്രിയും കേരളത്തിനെ മുച്ചൂട് നശിപ്പിച്ച് തകർത്ത് തരിപ്പണമാക്കാൻ തൻ്റെ മന്ത്രിസ്ഥാനവും നേതൃത്വ സ്ഥാനങ്ങളും നിങ്ങൾ നേതാക്കന്മാർ ഉപയോഗിക്കുന്നത്, നിങ്ങൾ ഉറക്കം വിളിച്ച് ഉപയോഗിക്കുന്നത് കേരളത്തിൽ ഒരു പദ്ധതി വരാനും വരുന്ന പദ്ധതികളെ മുഴുവൻ തകർക്കാനുമാ. എന്നാൽ ഞങ്ങൾക്കൊരു നന്ദിയുണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക്, നിങ്ങളുടെ ഒരു മന്ത്രിയോട് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നിതിൻ ഗഡ്കരി കേരളത്തിലെ മുഖ്യമന്ത്രിയോട് വാക്ക് പറഞ്ഞ കാര്യങ്ങളൊരു പരിധിവരെ സാധിച്ചിട്ടുണ്ട്. അതും കൂടെ ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിലൊരു കാളവണ്ടിക്ക് നിറങ്ങിപ്പോകാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഇവിടുത്തെ വാഹനങ്ങൾ പെരുകിയേനെ. ആ നിങ്ങൾക്ക് എന്ത് ലജ്ജയില്ലാണ് ഞങ്ങൾ വികസനം പറഞ്ഞതൊക്കെ പറഞ്ഞാൽ വാസവനാണ് ഇത്ര സമയം നിങ്ങൾക്ക് പാഴാക്കിയത് പോലും എനിക്കൊരു വിഷമം തോന്നുന്നു. ഇപ്പോൾ നമ്മൾ വലിയ വികസന പദ്ധതികളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ തൃക്കാക്കരയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വളരെ അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതെ നിങ്ങൾ എന്ത് വികസനത്തെ കുറിച്ച് പറയുന്നു എന്ന ചോദ്യം മറുപടി വേണം. അനുജ അത് പറയാനായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വണ്ടർഫുൾ ക്വസ്റ്റ്യൻ പറഞ്ഞത്. അനുജ, ഈ മണ്ഡലം 2011 ഫോം ചെയ്യുന്ന അന്ന് മുതല് 11 ഈ മണ്ഡലത്തിലെ പ്രതികരിച്ചത് കോൺഗ്രസിന്റെ MLA മാരാണ്. ഈ ജനപ്രതിനിധികൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലേ? എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ? കുടിവെള്ളം, റോഡിൻ്റെ വികസനങ്ങളൊക്കെ തുല്യ പങ്കാളിത്തത്തോട് നേടിയെടുത്തുകൊണ്ട് വന്ന് തൻ്റെ മണ്ഡലങ്ങളിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാനാണ് ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത്. അല്ലാണ്ട് രാഷ്ട്രീയം പറയാനായിട്ടല്ല, കമ്മീഷൻ മേടിക്കാനായിട്ടല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഞാൻ വേറൊന്നിലേക്കൊന്നും പോകണ്ട, അതൊക്കെ ജനങ്ങൾക്കറിയാം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് തൃക്കാക്കര എന്ന് പറയുന്ന ഈ അർബൻ ഏരിയയോട് ഈ കോൺഗ്രസിൻ്റെ MLA മാർ 11 കാണിച്ചത് കടുത്ത അനീതിയാണെന്നുള്ളവരാണ് ഈ ചോദ്യത്തിന് മറുപടി. തൃക്കാക്കരയിലെ മുക്കിലും മൂലയിലും കഴിഞ്ഞ 5-8 ദിവസം കൊണ്ട് ഞങ്ങൾ കയറി ഇറങ്ങി, ഞങ്ങൾ പ്രിയപ്പെട്ട സഖാക്കള് അവിടെയൊക്കെ ഞങ്ങൾ കണ്ട കാഴ്ചകൾ വസമനോട് സങ്കടം തോന്നി. കേരള സർക്കാർ ഓരോ നിയോജകമണ്ഡലത്തിനും 600, 700, 1200 കോടി രൂപയുടെ വരെ പദ്ധതികൾക്ക് വേണ്ടി MLA മാർക്ക് പണം കൊടുത്തപ്പോൾ തൃക്കാക്കരയിലെ MLA മാർ ഉറങ്ങുകയായിരുന്നു. തൃക്കാക്കര ഒരു MLA ഉള്ളപ്പോൾ അടുത്ത നിയോജകമണ്ഡലത്തിൽ MLA ക്ക് ഇവിടെ വികസന പ്രവർത്തനം നടത്താൻ പറ്റുമോ? അതാണ് ഞാനൊരു കോൺവെന്റിൽ ചെന്നപ്പോൾ അവിടുത്തെ കന്യാസ്ത്രീകൾ പറഞ്ഞെന്താ അറിയോ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി,
ഈ ഇത്രയ്ക്കും പ്രബുദ്ധമായ കേരളത്തിലെ നമ്പർ വൺ അർബൻ പിന്നെ നിയോജകമണ്ഡലം, കേരളത്തിൻ്റെ ഫിനാൻഷ്യൽ ക്യാപിറ്റലായ കൊച്ചിയിൽ ഈ നിയോജകമണ്ഡലത്തിനോട് കാണിച്ച ജനപ്രതിനിധികളുടെ അവഗണന ക്രൂരമാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് പോലും വരാനായിട്ട് വഴിയില്ല എന്ന് പറഞ്ഞ ഒരു ഗതികേട് എവിടായിരുന്നു മറുപടി പറയേണ്ടത്? ഇവിടെ ഈ കഴിഞ്ഞ 11 വർഷമായി ജനങ്ങൾ പ്രതികരിച്ചവരാണ്. ഇവിടെ ഒരു എം പി ഉണ്ട്, കാലങ്ങളായിട്ട് ഇവിടുന്ന് ഇപ്പൊ ജയിച്ചു പോണാരാ ഒരു എം പി ഇപ്പൊ നിലവിലുണ്ട്. ആ എം പിയെ കുറിച്ചും ഇവിടുത്തെ ജനങ്ങൾക്കുള്ള അതൃപ്തി, ഒരു വികസന പ്രവർത്തനങ്ങളും ഈ എം എൽ എമാരുടെ എം പിയുടെയും ഫണ്ട് എങ്ങോട്ടാ പോകണമെന്ന് പോലും ജനങ്ങൾക്ക് അറിയത്തില്ല. ഇപ്പൊ എന്റെയൊക്കെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഫണ്ട് അല്ലല്ലോ, ഒരു കാര്യം പറയാം, ഞങ്ങളുടെയൊക്കെ നിയോജകമണ്ഡലത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു ചുക്കും ചുണ്ടാമ്പും ചെയ്തില്ലെങ്കിലും വെയിറ്റിംഗ് ഷർട്ട് പണിയുമ്പോഴത്തേക്കും എം എൽ എ ഫണ്ട് എഴുതി വെക്കും ജനങ്ങളെ കബളിപ്പിക്കാനായിട്ട്. വെയിറ്റിംഗ് ഷർട്ട് പറഞ്ഞ അങ്ങനെ എം എൽ എമാരുടെ വീട്ടിൽ നിന്നല്ല നമ്മുടെ നികുതിപ്പെടാൻ, അങ്ങനെ പോലും ഇല്ലാത്തൊരു മണ്ഡലം. അതിനാണ് ജോ ജോസഫിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇടതുപക്ഷം പറയുന്നത് നിങ്ങൾ ജയിപ്പിച്ചു വിടൂ. ഒരു പദ്ധതി രേഖ തന്നെ തൃക്കാക്കരയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു. ആ പദ്ധതി രേഖയിൽ ഒരു വലിയ മാനിഫെസ്റ്റോ അവതരിപ്പിച്ചിരിക്കുന്നു. 900 വാഗ്ദാനങ്ങൾ കൊടുത്ത ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ കഴിഞ്ഞ 6 വർഷം കൊണ്ട് 900 നടപ്പിലാക്കിയ പാരമ്പര്യമുണ്ട്. തൃക്കാക്കരക്കാർ ഈ ചർച്ച കേൾക്കുന്നില്ലേ? നിങ്ങൾ ജോ ജോസഫിനെ വിജയിപ്പിക്കും, നിങ്ങൾക്കും വേണം നല്ല വഴികള്, യാത്രാ സഞ്ചാരങ്ങൾ. തിരികെ ന്യൂസ് ഈവനിംഗ് ചർച്ചയിലേക്ക് നമ്മൾ ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ശ്രീ പി ശ്യാംരാജ്, ഈ പി സി ജോർജിൻ്റെ കാര്യം ഇപ്പോൾ വികസനത്തെക്കുറിച്ച് മാത്രമാണ് നിങ്ങൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ പോലും പി സി ജോർജിൻ്റെ കാര്യം ഇവിടെ ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഇത്ര വലിയ പിന്തുണയുമായി ഈ ഘട്ടത്തിൽ നിങ്ങൾ പി സി ജോർജിന് വേണ്ടി രംഗത്തിറങ്ങുന്നത് എന്തിനാണ് എന്നൊരു ചോദ്യം. അതിന് നിങ്ങൾ മറുപടി പറയേണ്ടതുണ്ട്. കാരണം ഇതിനു മുൻപ് നിങ്ങൾ പി സി ജോർജിനെടുത്ത് എതിരെ എടുത്തിരിക്കുന്ന നിലപാട് ഇപ്പോൾ പിന്തുണച്ചു കൊണ്ടുവരുന്ന നേതാക്കൾ പോലും മുൻപ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, താങ്കളും അത് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വളരെ പെട്ടെന്നൊരു മനംമാറ്റത്തിലേക്ക് വരുന്നതിൻ്റെ കാര്യം എന്താണ്? തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ ഉത്തരം പറയാം. അതിനും ശ്രീ റെജി ലൂക്കോസിനോട് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞോട്ടോ. ഒന്ന്, കൊച്ചി കോർപ്പറേഷനിലെ 9000 വീടുകളും ഈ തൃക്കാക്കര അസംബ്ലി മണ്ഡലത്തിൽ 500 വീടുകളുമാണ് പി എം എ വൈ പദ്ധതി പ്രകാരം നടപ്പാക്കിയിട്ടുള്ളത്. പോർ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് റോറോ സർവീസിന് 11 കോടി, ഫിഷിംഗ് ഹാർബറിന് 120 കോടി തുടങ്ങി ബി പി സി എല്ലിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പോളിയൻ പദ്ധതിയുടെ 18,300 കോടി രൂപയുടെ അടക്കമുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അമ്മമാരുടെ അക്കൗണ്ടിലേക്ക് കോവിഡ് കാലഘട്ടത്തിൽ ജനധൻ അക്കൗണ്ട് വഴി 500 രൂപ കിട്ടിയിട്ടുണ്ട്. കർഷകർക്ക് 2000 രൂപ വെച്ചിട്ട് 3 ഘടുക്കളാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാലഘട്ടത്തിലൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന് കൂടുതലായിട്ട് ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നതിനും കൂടുതൽ വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ബി ജെ പി, ഞാൻ പറഞ്ഞോട്ടെ, ഞങ്ങളോട് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞു. ഒരു കാര്യം കൂടി, പറഞ്ഞല്ലോ, ഞാൻ അതിക്രമിക്കുന്നല്ല, നമ്മളിതൊരു ഡിബേറ്റാണ്. ഞാൻ ചോദിക്കട്ടെ, 94-ാമത്തെ സ്ഥാനത്ത് പട്ടണ രാജ്യങ്ങളിൽ ഈ രാജ്യം ഇന്ന് 102-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. ജി ഡി പി റേറ്റിംഗ് എത്രയാണ് താഴെ പോയിരിക്കുന്നത് താങ്കൾക്ക് അറിയോ? ഇതൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതായത് 94-ാമത്തെ സ്ഥാനത്ത് ഈ രാജ്യം 102-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. 62 കോടി ജനങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ പട്ടിണിക്കാരാണെന്നുള്ളവരും നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് സംഭവിച്ചു. കാരണം അറിയോ, 60 ലക്ഷം ആളുകൾക്ക് നിങ്ങൾ പട്ടിണി ഇൻഷുറൻസ് ഏർപ്പെടുത്തി. നിങ്ങൾ എന്തായി പറഞ്ഞ ഇന്ത്യയെ നിങ്ങൾ തച്ചുടച്ചു ഈ രാജ്യത്തെ, കേരളത്തെ നിങ്ങൾ വളഞ്ഞിട്ട് 22,000 കോടി രൂപയുടെ കേരളത്തെ എന്റെ സമയമാണ് ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള കള്ളക്കഥകൾ പറയാൻ വേണ്ടിയിട്ടാണ് കേരളത്തിന് ഇന്ത്യ എന്നിട്ട് ഇപ്പൊ ശ്രീലങ്കയിലെ അവസ്ഥ എന്താണ്? നിങ്ങൾ ഈ പറയുന്ന അതേ ലിസ്റ്റില് ശ്രീലങ്കയുടെ റാങ്ക് എത്രയാ ഇപ്പൊ? ശ്രീലങ്കയുടെ അവസ്ഥ എന്താ ഈ കോവിഡിന്റെ കാലഘട്ടത്തില്? കള്ളത്തരം പറയണ്ട, കോവിഡിന്റെ കാലഘട്ടത്തില് കോടിക്കണക്കിന് വരുന്ന ഇന്ത്യൻ ജനതയുടെ അക്കൗണ്ടിലേക്ക്. ഇത് സത്യം പറയുമ്പോഴത്തേക്ക് വിത്ത് ഡ്യൂ റെസ്പെക്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ച വെക്കരുത്. നിങ്ങൾ എന്തിനു ഇത്ര എന്റെ സമയമാണ് ഇനിയും പറയാം. ഇനി കേരള പദ്ധതിയെ കുറിച്ച് കേരള പദ്ധതികളെ കുറിച്ചിട്ട് പറയാം. ഇന്ത്യയിലെ ഇല്ല, ഞാൻ പറയട്ടെ, എന്റെ സമയമല്ലേ. ഇന്ത്യയിലെ മറ്റനേകം സംസ്ഥാനങ്ങളിൽ ഈ പദ്ധതി ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളടൊപ്പം നടപ്പാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ പ്രശ്നം എന്താ? നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യാത്ത രീതിയിൽ കേരളം ഇന്ത്യയിലെ സെക്കൻഡ് ഡെൻസിറ്റി പോപ്പുലേറ്റഡ് സ്റ്റേറ്റ് ആണ്. കേരളത്തിൽ കുറച്ച് സ്ഥലം ഏറ്റെടുത്ത് നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ റോഡുകളിൽ കൂടി സഞ്ചരിച്ച് നോക്കിക്കോളൂ. 6 വരിയും 8 വരിയും വീതമുള്ള പാതകൾ പണിതെടുത്ത് ഇനിയും വേണമെങ്കിൽ 8 വരി വീതം പാതകൾ പണിയാവുന്ന രീതിയിലുള്ള സ്ഥലമുണ്ട്. ഇവിടെ നിങ്ങൾ സാധാരണക്കാരുള്ള ജനങ്ങളുടെ സ്ഥലം എടുക്കുമ്പോഴത്തേക്ക് അവരുടെ കണ്ണീര് കാണുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അതിനെ ഞങ്ങൾക്ക് നിങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ
സാധാരണക്കാരുള്ള ജനങ്ങളുടെ കണ്ണീരെടുക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എതിർക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ അല്ല, അത് എതിർക്കേണ്ടി വരും. ഞങ്ങൾ ഇവിടെ ഒരു അഖില കേരള സഭ നിങ്ങൾ നടത്തി 3 കോടി രൂപ ചെലവിട്ടിട്ട് ഇല്ല, നിങ്ങൾ എന്തിനാ ഒച്ചയെടുക്കുന്നത്? പേടിയുണ്ടോ? ഞങ്ങൾ കാര്യങ്ങൾ പറയുന്നതിനകത്ത് എന്റെ സമയമാണിത്, എന്റെ സമയത്തിന് ഇടയ്ക്ക് കയറുന്ന ഒച്ചയുണ്ടാക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ വിഷയത്തെ ഭയപ്പെടുന്നില്ല. ഞാൻ വസ്തുതകളെ നിരത്തുമ്പോ, ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് അദ്ദേഹം അതിനെ ഭയപ്പെടുന്നു. അദ്ദേഹത്തിന് തെറ്റല്ല, അദ്ദേഹം ഇനി ഒച്ചയുണ്ടായിക്കോളും. നിങ്ങൾ ഇനി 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 നിങ്ങൾ ഒച്ചയുണ്ടായിക്കോളും. നിങ്ങൾക്ക് വസ്തുതകൾ പറയാനില്ലെങ്കിൽ ഒരു കാര്യം കൂടി, മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് അല്ലല്ല വസ്തുതകൾ എന്ത് സമയമാണെന്ന് ഞാൻ പറയട്ടെ. മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് വേണ്ടിയിട്ട് കളമശ്ശേരി തൃക്കാക്കര നഗരസഭകളിലേക്ക് കൊടുത്തിട്ടുള്ള പണം ഉപയോഗിച്ചിട്ടില്ല. 43 കോടിയും 44 കോടിയും രൂപ ശ്രമിക്കണം, 100,000 രൂപയും അവർ ഫണ്ട് വിനിയോഗിക്കാതെ കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ഈ മണ്ഡലത്തിൽ സംഭവിക്കുന്നത്. ചർച്ചയാകും. ദീപ്തി, നമ്മുടെ സമയം അവസാനിക്കുന്നു. താങ്കൾക്ക് പറയാനുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് തൃക്കാക്കരയിലും എറണാകുളം ജില്ലയിലും ഇന്ന് നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാൽ, അത് മെട്രോ റെയിലായാലും പാലങ്ങളായാലും വൈറ്റില മേൽപ്പാലമായാലും ലുലുമാളിൻ്റെ അവിടെയുള്ള പാലമായാലും റോഡുകളായാലും, മെട്രോ വന്നതോടുകൂടി അതിൻ്റെ സമീപ പ്രദേശത്തുള്ള മുഴുവൻ റോഡുകളും ഡെവലപ്പ് ചെയ്യുമായിരുന്നു. അതെല്ലാം ബെന്നി ബെഹനാൻ ഇരിക്കുന്ന സമയത്തും പി ടി ഇരിക്കുന്ന സമയത്തുമാണ്. പി ടി തോമസ് രാഷ്ട്രീയം നോക്കാതെ പോലും ചെയ്തിട്ടുണ്ട്. കാക്കനാട് സഹകരണ ആശുപത്രിക്ക് 60 ലക്ഷം രൂപ അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് അനുവദിച്ചതാണ്. അത് ഭരിക്കുന്നത് സി പി എമ്മിൻ്റെ ഇതാണ്. ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ റെജി ലൂക്കോസ് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിതൊക്കെ സൂചിപ്പിക്കുകയാണ്. എത്രയോ റോഡുകൾ, എത്രയോ ഹൈമാസ് ലൈറ്റുകൾ താങ്കൾ നോക്കണം. നിരന്തരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണൂരുള്ള സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഭരിച്ചു ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലങ്ങളും തൃക്കാക്കരയും തമ്മിൽ താങ്കൾ ഒന്ന് കമ്പയർ ചെയ്യണം. താങ്കൾ തൃക്കാക്കരയെ വന്നിട്ട് ഒന്നും കണ്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാണ്. മെട്രോ എക്സ്റ്റൻഷൻ 6 വർഷമായി ഞങ്ങൾ ഇറങ്ങിപ്പോയപ്പോൾ യു ഡി എഫിൻ്റെ ഗവൺമെൻറ് കേന്ദ്ര അനുമതിക്ക് വേണ്ടി കൊടുത്തതാണ്. 6 വർഷമായിട്ട് ഏറ്റവും അധികം ആളുകൾ സഞ്ചരിക്കാൻ ഉള്ള ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ നമ്മുടെ ഇൻഫോ പാർക്ക് വരെയുള്ള എക്സ്റ്റൻഷൻ 1 ഇഞ്ച് നീങ്ങിയിട്ടില്ല. എന്തുകൊണ്ടാണ് അത് ചെയ്യാൻ കഴിയാതിരുന്നത്? ആരായിരുന്നു ചെയ്യേണ്ടത്? താങ്കൾ എം ബിയെ കുറിച്ചൊക്കെ പറയുന്നിട്ട് ആ എം ബി മാത്രമാണ് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ശക്തമായി അതിനുവേണ്ടി വാദിച്ചത്. ഞാൻ വെറുതെ പറയുകയല്ല, താങ്കൾക്ക് വീഡിയോ വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. ഇന്ത്യയുടെ പാർലമെൻറ്റിൽ അത് ശക്തമായി പറയുന്നത്, സംസ്ഥാന ഗവൺമെൻറ്റിന് അതിനുള്ള ഇച്ഛാശക്തി ഇല്ലാതെ പോയി. ആ എക്സ്റ്റൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പരിധിവരെ മെട്രോയുടെ പറഞ്ഞു തുടങ്ങി. അതിനിടയിൽ വന്ന ഒട്ടേറെ വിവാദ വിഷയങ്ങൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പ്രചാരണം അവസാനിക്കാൻ പോകുമ്പോൾ ജനമനസ്സുകളെ സ്വാധീനിക്കാൻ പോകുന്നത്, അവർ വോട്ട് ചെയ്യുമ്പോൾ കണക്കിലെടുക്കാൻ പോകുന്ന വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കും, അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത റിജി ലൂക്കോസ്, ദീപ്തി മേരി വർഗീസ്, ഒപ്പം തന്നെ ശ്യാംരാജ്. ഇന്നത്തെ ന്യൂസ് ഈവനിംഗ് അവസാനിക്കുന്നു. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.